ഇപ്പോൾ എംവി ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളെ കാണുകയാണ്. പുതുപ്പള്ളി ഉപതിരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള വാർത്താ സമ്മേളനമാണ്. എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഉണ്ടാകും. ഡിസംബർ മാസങ്ങളിലായിട്ട് നടക്കുമെന്നായിരുന്നു ആദ്യത്തെ പൊതുവായ ഒരു ധാരണ. പക്ഷേ ഇപ്പോൾ വളരെ വേഗം തന്നെ കേരളത്തിന്റെ സമീപകാല ചരിത്രത്തിലൊന്നും ഇല്ലാത്ത രീതിയിലുള്ള തിടുക്കത്തോടെ ഇലക്ഷൻ കമ്മീഷൻ ആദ്യം തീയതി പ്രഖ്യാപിച്ചു, പിന്നീട് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. പ്രാദേശിക തരത്തിലുള്ള ചില പ്രധാനപ്പെട്ട ആഘോഷ പരിപാടികൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയൊരു പ്രയാസമുണ്ട് എന്ന് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്തപ്പോൾ കാണുകയുണ്ടായി. ആ കാര്യം ഇലക്ഷൻ കമ്മീഷനോട് പറയുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അവർ അങ്ങനെയുള്ള അഭിപ്രായങ്ങളൊന്നും കണക്കിലെടുക്കാതെ തന്നെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഇലക്ഷൻ പ്രക്രിയയിലേക്ക് നമ്മളിപ്പോൾ പോവുകയാണ്. അതിൻ്റെ സംഘടനാപരമായ ഒരുക്കങ്ങളെല്ലാം ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പോകുന്നു എന്ന് മനസ്സിലായതിൻ്റെ ഭാഗമായിട്ട് മുമ്പ് തന്നെ പുതുപ്പള്ളി മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഫലപ്രദമായ രീതിയിൽ സംഘടനാപരമായ ഒരുക്കങ്ങൾ നല്ല നിലയിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ സെൻട്രൽ കമ്മിറ്റിയുടെ കൂടി അംഗീകാരം വാങ്ങിക്കൊണ്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റ്, ഇവിടെ ജില്ലാ സെക്രട്ടേറിയറ്റ്, ജില്ലാ കമ്മിറ്റി ഉൾപ്പെടെ സ്ഥാനാർത്ഥി സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങളും എല്ലാം ആരാഞ്ഞ് പാർട്ടി ഇപ്പോൾ ഫൈനലൈസ് ചെയ്തിട്ടുള്ളത് ജെയ്ക്സി തോമസ് ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണം എന്നാണ് പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റിയുടെ കൂടി അംഗീകാരത്തോടുകൂടി തീരുമാനിച്ചത്. രാഷ്ട്രീയമായിട്ട് ഈ തിരഞ്ഞെടുപ്പിനെ കൈകാര്യം ചെയ്യാനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത് എന്ന കാര്യം തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞ ദിവസം തന്നെ മാധ്യമങ്ങളോട് ഞങ്ങൾ പറഞ്ഞതാണ്. ഞാനും വാസവനും എ കെ ജി സെൻ്ററിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഉത്തരവായിട്ട് പറഞ്ഞത് അത് തന്നെയാണ്. രാഷ്ട്രീയമായിട്ട് ഈ ഉപതെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ ചില മാധ്യമങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മാത്രമേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ എന്നുള്ളതുകൊണ്ട് വേറെ എന്തൊക്കെയോ കഥ കുറച്ച് ദിവസമായിട്ട് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളതിന് മറുപടിയൊന്നും പറയാൻ പോയിട്ടില്ല. കാരണം ഞാൻ ആദ്യം തന്നെ ഞങ്ങൾ പൊതുധാരണ വെച്ചുകൊണ്ട് പറഞ്ഞതാണ് ഒരു രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അത് കേവലമായ വൈകാരിക പ്രകടനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടൊന്നുമല്ല. കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ എല്ലാ അർത്ഥത്തിലുള്ള വിശകലനത്തോടു കൂടിയാണ് ആ കാര്യം രാഷ്ട്രീയമായിട്ട് മത്സരിക്കുമെന്ന് പറഞ്ഞത്. അപ്പോഴെന്നോട് അവർ പറഞ്ഞത്, ചോദിച്ചത്, പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുകയാണ് ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു കുറ്റവിചാരണയായിരിക്കും. പ്രതിപക്ഷ നേതാവിൻ്റെ ആ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കേട്ടതായിരുന്നില്ല, പത്രക്കാരാണ് എന്നോട് ചോദിച്ചത് മാധ്യമം. അപ്പോൾ ഞങ്ങൾ വളരെ വ്യക്തമായിട്ടൊരു കാര്യം ചൂണ്ടിക്കാണിച്ചു. അവിടെ വിചാരണ ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗം പ്രതിപക്ഷമായിരിക്കും. കാരണം വികസന പ്രവർത്തനങ്ങൾ ആകെ രണ്ടാം പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം സംഘടിതമായി എല്ലാ വികസന പ്രവർത്തനത്തെയും എതിർക്കുകയാണ്. ഒരു കാര്യവും കേരളത്തിൽ നടക്കാൻ പാടില്ല. കാരണം കേരളത്തിൽ വികസന പ്രവർത്തനത്തിനൊരു വോട്ടുണ്ട് എന്ന്
मध्यम मनस रिणा गवर्मेंट अधिकार वह अगे अधिकार वरी महाभूरीपक्ष मध्यम क्वाभाविकमु इलेक्शन कई वाली भूरीपक्ष कूड़ी तुण्णत सीटी इड़प जनाधिपत अधिकार वह मध्यम अलगे प्रतिपक्ष राष्ट्रीय प्रस्थान मनस गवर्मेंट यापवाद प्रचरण जन पिंण विकसन जन वोटी क्यों अवर मनस कम कंजुक पिणा विजय गवर्मेंटि अंतिम कुमार